എല്ലാവർക്കും നമസ്കാരം. ഞാൻ അശ്വിൻ. കഴിഞ്ഞ ദിവസങ്ങളിലാണ് മുംബൈ അധോലോക നായകനായിട്ടുള്ള ഛോട്ടാ രാജൻ കോവിഡ് ബാധിച്ച് മരിച്ചു എന്നുള്ള വാർത്ത ആദ്യം വന്നത്. പിന്നീട് വന്ന വാർത്ത മരിച്ചിട്ടില്ല, ആശുപത്രിയിൽ ചികിത്സയിലുണ്ടെന്നായിരുന്നു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഛോട്ടാ രാജനെ പറ്റിയിട്ടല്ല, മറിച്ച് ഛോട്ടാ രാജന്റെ ഗ്യാങ്ങിലുണ്ടായിരുന്ന ഒരു ഷാർപ്പ് ഷൂട്ടർ ഉണ്ടായിരുന്നു, ഇജാസ് ലക്ഡവാല. അയാളെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ലക്ഡവാലയ്ക്ക് കേരളവുമായിട്ട് ഒരു അടുത്ത ബന്ധമുണ്ട്. കേരളത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് പറക്കാൻ ആഗ്രഹിച്ച ഒരു വ്യവസായിയെ, ഒരു മലയാളിയെ വെടിവെച്ച് കൊന്നത് ഛോട്ടാ രാജൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, മുംബൈ അധോലോക സംഘത്തിൽ നിന്ന് ഒരാൾ വന്ന് കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം പ്ലാനിങ്ങും കാര്യങ്ങളും പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിരിക്കണം അല്ലേ? എന്തായാലും ഇദ്ദേഹത്തെ കൊന്നത് ലക്ഡവാലയായിരുന്നു. ആ ഒരു മലയാളിയുടെ പേര് നിങ്ങൾ ഒരിക്കലെങ്കിലും കേട്ടിട്ടുണ്ടാകും. കഴിഞ്ഞിടയ്ക്ക് സൂര്യ റിപ്പോർട്ടർ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോഴേക്കും ക്യാപ്റ്റൻ ജി ആർ ഗോപിനാഥ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതോടൊപ്പം കേട്ടിട്ടുള്ള മറ്റൊരു പേരാണ് തക്കിയുദ്ദീൻ അബ്ദുൾ വഹീദ്, തിരുവനന്തപുരം വർക്കലക്കാരൻ. ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് എന്ന് പറയുന്ന ഒരു എയർലൈൻ കമ്പനിയായിരുന്നു അദ്ദേഹം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. തൻ്റെ നാട്ടിലെ ജനങ്ങളെ വളരെ കുറഞ്ഞ നിരക്കിൽ പറക്കാൻ, അവരുടെ പറക്കുക എന്നുള്ള സ്വപ്നങ്ങൾക്ക് ചിറകേറാൻ അദ്ദേഹം തുടങ്ങി. പക്ഷേ മുംബൈ അധോലോക സംഘത്തിന്റെ ഇടപെടൽ മൂലം അദ്ദേഹം ലക്ഡവാലയുടെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു. ലക്ഡവാലയാകട്ടെ ഛോട്ടാ രാജന്റെ ഗ്യാങ്ങിലെ വളരെ മികച്ചൊരു ഷാർപ്പ് ഷൂട്ടറുമായിരുന്നു. ഈ കഴിഞ്ഞ 2020 ജനുവരി 9 ലക്ഡവാലയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതുവരെ പലയിടങ്ങളിലായിട്ട് മാറി മാറി താമസിക്കുകയായിരുന്നു. ഒരുപക്ഷെ സ്വാധീന ബലം കൊണ്ടാകാം, അല്ലെങ്കിൽ പോലീസിനെ എത്തിപ്പിടിക്കാൻ പറ്റാത്ത കൊണ്ടാകാം. എന്തൊക്കെ ആയാലും 20 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ലക്ഡവാലയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് ജനുവരി 9, 2020. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് അയാളുടെ ആ ഒരു നാൾ വഴികൾ, അയാൾ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത്, പിന്നെ നമ്മുടെ തക്കിയുദ്ദീൻ സാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെയാണ്. 20 വർഷങ്ങളായിട്ട് മുംബൈ പോലീസ് തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്യാങ്സ്റ്റർ ആയിരുന്നു ലക്ഡവാല. തേടിക്കൊണ്ടിരിക്കുമെന്ന് പറയുമ്പോൾ തന്നെ പറഞ്ഞു കേൾക്കാറുണ്ട്, അതായത് പോലീസിന് പലപ്പോഴും പിടിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, എന്നിട്ടും അവരുടെ സ്വാധീന ബലം കൊണ്ട് രക്ഷപ്പെട്ടു പോവുകയാണെന്ന്. എന്തായാലും ഇത്രയും നാൾ വഴികളിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ, ഒരുപാട് കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആകെപ്പാടെ 80 പേര് മാത്രമാണ് ലക്ഡവാലക്കെതിരെ പരാതിപ്പെടാൻ ധൈര്യം കാണിച്ചത്. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്, അതായത് ജനുവരി 9, 2020 അറസ്റ്റ് ചെയ്യുന്നത് മുംബൈ പോലീസിന്റെ ആന്റി എക്സ്ട്രോഷൻ സെല്ലാണ്. എന്താണ് ആന്റി എക്സ്ട്രോഷൻ സെൽ എന്ന് പറഞ്ഞാൽ, പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു വൻ അധോലോക സംഘം മുംബൈയിലുണ്ട്. വലിയ വ്യവസായികളെ വിളിക്കും, എന്നിട്ട് പറയും ഇത്രയും പൈസ തന്നില്ലെങ്കിൽ നിങ്ങളെ കൊന്നുകളയും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലും കൊന്നുകളയും എന്ന് പറഞ്ഞ ഭീഷണികളുണ്ടല്ലോ, ആ ഭീഷണികളെ നിയന്ത്രിക്കാനും അതിനെ നേരിടാനും അവർക്കെതിരെയുള്ള കരുക്കൾ നീക്കാനും വേണ്ടിയിട്ടുള്ള അവിടുത്തെ ഒരു ടാസ്ക് ഫോഴ്സാണ് ആന്റി എക്സ്ട്രോഷൻ സെൽ. ആന്റി എക്സ്ട്രോഷൻ സെല്ലാണ് ലക്ഡവാലയെ അറസ്റ്റ് ചെയ്യുന്നത്. ആന്റി എക്സ്ട്രോഷൻ സെല്ലിൽ ലക്ഡവാലയുടെ പിന്നാലെ കൂടിയിട്ട് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ലക്ഡവാലയുടെ സഹോദരനായിട്ടുള്ള, കസിൻ ബ്രദറായിട്ടുള്ള സമീർ ഒരു ബിൽഡറെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം അവിടെ ഉണ്ടാകുകയാണ്. ആ ഒരു കേസിൽ എക്സ്ട്രോഷൻ സെല്ലിൽ സമീറിനെ അറസ്റ്റ് ചെയ്യുകയാണ്. സമീർ അറസ്റ്റ് ചെയ്തപ്പോഴേക്കും ലക്ഡവാലയെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ സമീറിന് എടുക്കുകയെന്നും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. 2019 ഏപ്രിലിൽ സഹീറിന്റെ സഹോദരനായിട്ടുള്ള അഖീലിനെയും ഈ ആന്റി എക്സ്ട്രോഷൻ സെല്ല് അറസ്റ്റ് ചെയ്യുകയാണ്. അഖീലിൽ നിന്ന് മനസ്സിലായത് ഒരു പുതിയ വിവരമായിരുന്നു. ലക്ഡവാലയ്ക്ക് ഒരു ഭാര്യയും കുഞ്ഞുമുണ്ട്. സോണി എന്നായിരുന്നു ആ ഭാര്യയുടെ ആദ്യത്തെ പേര്. പിന്നീട് പേര് മാറ്റി മറ്റൊരു പേരിലാണ് ഇപ്പൊ താമസിക്കുന്നത് എന്നുള്ള കാര്യമായിരുന്നു. ആന്റി എക്സ്ട്രോഷൻ സെല്ല് അഥവാ എയ്സ് ചെയ്ത കാര്യം എന്തെന്നാൽ സോണി അറസ്റ്റ് ചെയ്യുകയാണ്. സോണി ഇപ്പോൾ ജീവിക്കുന്നത് ഷിഫ ഷെയ്ഖ് എന്നുള്ള പേരിലാണ്. ആ പേരിലോട്ട് മാറ്റിയാണ് സോണി ജീവിക്കുന്നത്, ലക്ഡവാലയുടെ ഭാര്യ. അങ്ങനെ പോലീസ് തന്ത്രപരമായിട്ട് ചെയ്ത കാര്യം എന്തെന്നാൽ അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയച്ചു. കാരണം വിട്ടയച്ചു കഴിഞ്ഞാൽ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ കംപ്ലീറ്റ് ഒരു ഷാഡോ ആയിട്ട് ലക്ഡവാലയുടെ ഭാര്യയായിട്ടുള്ള ഷിഫ ഷെയ്ഖിനെ പിന്തുടരുകയായിരുന്നു മുംബൈ പോലീസും എക്സ്ട്രോഷൻ സെല്ലും. കുറെ നാൾക്ക് ശേഷം ആ ഒരു നിരീക്ഷണം അപ്പോഴും തുടരുന്നുണ്ടായിരുന്നു. എയ്സിക്ക് കിട്ടിയ വിവരം എന്തെന്നാൽ, കിട്ടിയ രഹസ്യ വിവരം എന്തെന്നാൽ, ഷിഫ ഷെയ്ഖ് ഡിസംബർ 28 കള്ള പാസ്പോർട്ട് ഉപയോഗിച്ച് നേപ്പാളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നായിരുന്നു. അങ്ങനെ ആ ദിവസം തന്നെ പോലീസ് ഷിഫ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യാണ്. കൂടുതൽ ചോദ്യം ചെയ്യലും മനസ്സിലായി വരും ദിവസങ്ങളിൽ ലക്ഡവാല പാട്നയിൽ എത്തുമെന്ന്. അങ്ങനെ മുംബൈ പോലീസ് മനസ്സിലാക്കി തങ്ങൾ ഇത്രയും നാൾ വരവിരിച്ച് കാത്തിരുന്ന ആ ഒരു ഗ്യാങ്സ്റ്റർ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പോലീസ് നേരെ ചെയ്ത കാര്യം എന്തെന്നാൽ, ബീഹാർ പോലീസിന്റെ, മുംബൈ പോലീസും നമ്മുടെ എക്സ്ട്രോഷൻ സെല്ലും കൂടെ ബീഹാർ പോലീസിന്റെ സഹായം തേടിയിട്ട് പാട്നയിലുള്ള ജഗൻപൂർ ബസ് സ്റ്റോപ്പിൽ, അവിടെയാണ് വന്നിറങ്ങുന്നുള്ള വിവരമാണ് പോലീസിന് രഹസ്യമായി കിട്ടിയത്, അവിടെ വലവിരിക്കുകയാണ്. പോലീസ് വിരിച്ച വലയിലേക്ക് ഒന്നും അറിയാതെ ലക്ഡവാല നടന്നു കയറുകയാണ്. അന്ന് രാത്രി തന്നെ 5:30 അറസ്റ്റും രേഖപ്പെടുത്തിയാണ്. ആ ദിവസം എന്ന് പറയുന്നത് ജനുവരി 9, 2020 ആയിരുന്നു. ഇജാസ് ലക്ഡവാലയുടെ ഫോൺ പരിശോധിച്ചപ്പോഴേക്കും എഇസിക്ക് ഒരു കാര്യം മനസ്സിലായി, അതായത് ഇത്രയും നാള് എഇസി ഇജാസിന്റെ ഫോൺ GPS മുഖാന്തരം ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. പക്ഷേ എഇസിക്ക് കാണാൻ സാധിച്ചത് പലപ്പോഴായിട്ട് ലൊക്കേഷൻ പല സ്ഥലങ്ങളിലായിട്ട് കാണിക്കുന്നു. അതിന്റെ കാരണം ഫോൺ പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലാക്കിയാണ്, അതായത് ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷൻ ആ ഫോണിലുണ്ടായിരുന്നു, ഒരു സംവിധാനം ആ ഫോണിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് GPS ലൊക്കേഷൻ വഴി കൃത്യമായിട്ട് ഇജാസിനെ ട്രാക്ക് ചെയ്യാൻ പറ്റാതിരുന്നത്. ലക്ഡവാലയ്ക്ക് കേരളവുമായിട്ടുള്ള ബന്ധം ഞാൻ പറഞ്ഞു അല്ലേ. ഇവിടെ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പ്രൈവറ്റ് കൊമേഴ്ഷ്യൽ എയർലൈൻസ് തുടങ്ങിയിട്ടുള്ള തക്കിയുദ്ദീൻ അബ്ദുൾ വഹാബിനെ വെടിവെച്ച് കൊന്നത്
നമ്മുടെ ലക്ഡാവാലയാണ്. 1995 നവംബർ 13 സംഭവം. മുംബൈ അധോലോക സംഘത്തിന്റെ ഭീഷണികൾ പലപ്പോഴായിട്ട് തക്കീദീൻ നേരിടുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ കമ്പനി നിർത്തണം, നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ കൊല്ലും, കുറെ നാളുകളായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ധൈര്യസമേതം മുമ്പോട്ട് പോവുകയായിരുന്നു. നവംബർ 12 കൂടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു കോള് വരികയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് എടുത്തത്. അപ്പോൾ പറഞ്ഞ കാര്യം എന്തെന്നാൽ, ഇത് തുടരാനാണ് പാവമെങ്കിൽ നിങ്ങളെ കൊന്നിരിക്കും, ഒരു സംശയവുമില്ല. ആ ഒരു തരത്തിലുള്ള ഭീഷണി കോളായിരുന്നു തക്കീദീന്റെ ഭാര്യ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ തക്കീദീൻ പറഞ്ഞു, ഭാര്യ കാര്യം തക്കീദീനോട് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അവരൊക്കെ അങ്ങനെ വിളിക്കും, നമുക്കത് മുമ്പോട്ട് പോയാലേ പറ്റത്തുള്ളൂ എന്നുള്ള ആ ഒരു മോട്ടിവേഷനായിട്ടുള്ള കാര്യമാണ്. പക്ഷേ പിന്നീട് അടുത്ത ദിവസം സംഭവിച്ച കാര്യം എന്തെന്നാൽ, നവംബർ 13, 1995 ഒരു ചുമല ഒമിനി മാൻ തക്കീദീൻ വഹീദിന്റെ കറുത്ത ബെൻസിന് മുമ്പിൽ വന്നിരുത്തിയാണ്. അതിൽ നിന്നിറങ്ങി അവർ തക്കീദീനെ നോക്കിയിട്ട് നിറയൊഴിക്കുകയാണ്, നിർത്താതെ നിറയൊഴിക്കുകയാണ്. 30 ബുള്ളറ്റുകളാണ് തക്കീദീൻ വഹീദിന്റെ നെഞ്ചത്ത് ശരീരത്ത് പതിഞ്ഞത്. ആ ഗ്യാങ്ങിൽ പലരും ഉണ്ടായിരുന്നു. ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇദ്ദേഹം മുംബൈ ബേസ്ഡ് ആയിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മലയാളി ആണെങ്കിൽ കൂടി മുംബൈ ബേസ്ഡ് ആയിട്ടായിരുന്നു. ചോട്ടാരാജന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു തക്കീദീൻ വഹീദിനെ, തക്കീദീൻ അബ്ദുൾ വഹീദിനെ ഈ ഇജാസ് ലക്കടാവാലയും സംഘവും കൊന്നത്. അതിന്റെ കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തക്കീദീൻ അബ്ദുൾ വഹീദും ദാവൂദ് ഇബ്രാഹിമായിട്ടുള്ള ബന്ധം എന്നാണ്. അവര് ഭയങ്കര ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ പറയുന്ന എയർലൈൻസ് വളരെ പോകുന്നൊക്കെ ഒരുപാട് പേടിച്ചു. അങ്ങനെ ഒരുപാട് ബിസിനസ് സംബന്ധമായിട്ടുള്ള തർക്കങ്ങളും ദാവൂദിന്റെ സുഹൃത്താണെന്നുള്ളൊരു കാരണമൊക്കെ കൊണ്ടാണ് ചോട്ടാരാജൻ തക്കീദീൻ അബ്ദുൾ വഹീദിനെ കൊല്ലാനായിട്ട് തീരുമാനമെടുക്കുന്നത്. ലക്കടാവാലയുടെ ജീവൻ നോക്കുകയാണെങ്കിൽ, മുംബൈയിലെ പിതോണിയിലെ ഒരു ബിസിനസ് കുടുംബത്തിലാണ് ഇയാൾ ജനിക്കുന്നത്. അവിടുന്ന് പിന്നീട് പല സ്ഥലങ്ങളിലേക്കും താമസം മാറുകയുണ്ടായി. ജോഗേശ്വരിയിൽ വെച്ച് അയാളുടെ സ്കൂൾ പഠനകാലമൊക്കെ പൂർത്തിയാക്കി. അതിസമർത്ഥനായിട്ടുള്ള വിദ്യാർത്ഥി തന്നെയായിരുന്നു ലക്കടാവാല. പിന്നീട് ദാവൂദ് ഇബ്രാഹിമിന്റെ ഒരു അടുത്ത സുഹൃത്തായിട്ടുള്ള അസീസ് ഇബ്രാഹിമുമായിട്ട് ഇയാൾ ഒരു കണക്ഷൻ സ്ഥാപിക്കുകയാണ്. അങ്ങനെയാണ് ദാവൂദിന്റെ സംഘാംഗത്തിലേക്ക് ലക്കടാവാല എത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ചോട്ടാരാജന്റെ സംഘാംഗത്തിലല്ലായിരുന്നു ഒന്ന്. 1993 മുംബൈ സ്ഫോടനത്തിന് ശേഷം ദാവൂദും ചോട്ടാരാജനും രണ്ട് ഗ്യാങ് ആയിട്ട് വേർതിരിയായിരുന്നു. അതുവരെ അവർ ഒരുമിച്ചൊക്കെ ആയിരുന്നു പ്രവർത്തിച്ചിരുന്നത്, സൗഹൃദത്തിലായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ ആ ഒരു ഗ്യാങ് സ്പ്ലിറ്റ് ആയപ്പോഴേക്കും ലക്കടാവാല 93 ശേഷം ചോട്ടാരാജന്റെ ഗ്യാങ്ങിലേക്ക് പോവുകയാണ്. ഇജാസിനെ ആദ്യമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് ഒരു ക്രിക്കറ്റ് കളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കത്തെ തുടർന്ന് ഇജാസ് ഹരേൻ മെഹ്ത എന്ന് പറയുന്ന ഒരാളെ കൊല്ലുകയാണ്. 1995 ഈ ഒരു കേസിൽ നമ്മുടെ ഇജാസ് ലക്കടാവാലയെ കുറ്റവിമുക്തനാക്കിയായിരുന്നു. പക്ഷേ അത്രയും നാൾ കഴിഞ്ഞിരുന്ന മുംബൈ ആർദർ റോഡ് ജയിലിൽ കിടക്കുമ്പോഴാണ് അവിടെ വെച്ച് വലിയൊരു ബിഗ് ഷോട്ടിനെ പരിചയപ്പെടുന്നത്. സുനിൽ മഡ്ഗാവുങ്കർ, ചോട്ടാരാജന്റെ സംഘത്തിലെ ഒരു ഷാർപ്പ് ഷൂട്ടർ തന്നെയായിരുന്നു മഡ്ഗാവുങ്കർ. അങ്ങനെ അവിടെ വെച്ചിട്ട് ഇവര് ഒരു പ്ലാൻ നടത്തിയാണ്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇന്ന കാര്യമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു കൊട്ടേഷൻ നടപ്പിലാക്കിയാണ്. അവിടെ റോഡിൽ വെച്ചിട്ട് ഒരാളെ കൊല്ലുകയായിരുന്നു പരിപാടി. അങ്ങനെ ആ കൊലപാതകമൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പക്ഷേ സംഭവിച്ച കാര്യം എന്തെന്നാൽ, ആ കൊട്ടേഷന്റെ ഇടയ്ക്ക് ലക്കടാവാലയുടെ കാലിൽ പരിക്കേക്കുകയാണ്. ബാക്കിയുള്ള സംഘാംഗങ്ങളെല്ലാം പോലീസ് വന്നപ്പോഴേക്കും അവിടെ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ കണങ്കാലിലേറ്റ മുറിവ് കാരണം ലക്കടാവാലയ്ക്ക് ഓടി രക്ഷപ്പെടാൻ സാധിച്ചില്ല. അങ്ങനെ വീണ്ടും ലക്കടാവാല പോലീസിന്റെ അറസ്റ്റിലാകുകയാണ്. അന്ന് നാസിക് ജയിലിലാണ് ലക്കടാവാല അടയ്ക്കപ്പെട്ടത്. പക്ഷെ ആ ജയിലിൽ കിടക്കുമ്പോഴും ഞാൻ ആദ്യമേ പറഞ്ഞ സ്വാധീനം അവിടെ കാണാൻ പറ്റിയിരുന്നു. ആ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഒരു കള്ളപ്പേരിൽ പാസ്പോർട്ട് ഒപ്പിക്കുകയായിരുന്നു ലക്കടാവാല. അതൊരു പ്ലാൻ ആയിരുന്നു. അവിടെ കിടന്നുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലേക്കും എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു പ്ലാൻ അപ്പോഴേ നടപ്പിലാക്കിയായിരുന്നു. അങ്ങനെ 1998 മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോകുന്ന വഴിക്ക് പോലീസിന്റെ കയ്യിൽ നിന്നും തന്ത്രപരമായിട്ട് ലക്കടാവാല ചാടിപ്പോവുകയാണ് ഉണ്ടായത്. അന്ന് പോയ ആളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് 2020 2020 ജനുവരി 9 അന്ന് പോലീസ് ജീപ്പിൽ നിന്ന് ഇറങ്ങി ഓടിയ ഓട്ടം പിന്നീട് പല സ്ഥലങ്ങളിലൂടെ തുടർന്നു, പല ദേശങ്ങളിലൂടെ തുടർന്നു. ഒരുവിധം നിർത്തലാക്കിയത് മലേഷ്യയിൽ വെച്ചിട്ടാണ്. മലേഷ്യയിൽ ചോട്ടാരാജന്റെ ഈ പറയുന്ന എക്സ്ട്രോഷൻ സർവീസ്, അതായത് പണം പിരിക്കൽ കാര്യങ്ങളൊക്കെ അവിടെ തുടർന്ന് പോന്നുകൊണ്ടിരുന്നു. അവിടെ ഇത്രയും നാൾ ആ ഒരു ഭീഷണിപ്പെടുത്തി പണം പിരിക്കുന്ന പരിപാടി തുടർന്ന് പോകുന്നിരുന്നത് ചോട്ടാരാജൻ ഡയറക്റ്റ് ആയിട്ടായിരുന്നു. പക്ഷേ സംഭവിച്ച കാര്യം എന്താണെന്നാൽ, ചോട്ടാ ഷക്കീൽ എന്ന് പറയുന്ന മറ്റൊരു ഗ്യാങ്സ്റ്റർ ഉണ്ട്. ചോട്ടാ ഷക്കീലിന്റെ നിർദ്ദേശപ്രകാരം ഷക്കീലിന്റെ ഒരു അന്യായി രാജനെ ആക്രമിക്കുകയാണുണ്ടായത്. ആ ഒരു ആക്രമണത്തിൽ കാര്യമായിട്ട് പരിക്കേറ്റെങ്കിലും രാജൻ രക്ഷപ്പെടുകയാണുണ്ടായത്. പക്ഷേ പിന്നീട് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ മനസ്സിലാക്കിയ രാജൻ തന്റെ സാമ്രാജ്യം, അവിടെയുള്ള ബിസിനസ്സും കാര്യങ്ങളും എല്ലാം ലക്കടാവാലയെ ഏൽപ്പിച്ചിട്ട് അവിടുന്ന് തരിതപ്പിക്കുകയാണുണ്ടായത്. ചോട്ടാരാജനെ ആക്രമിക്കാൻ ധൈര്യം കാണിച്ച ചോട്ടാ ഷക്കീല് ചോട്ടാരാജന്റെ ശിഷ്യനായിട്ടുള്ള അനുയായിട്ടുള്ള ലക്കടാവാലയെ ആക്രമിക്കത്തില്ല നമുക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും ലക്കടാവാലയ്ക്കും വലിയൊരു ആക്രമണം നേരിടുകയാണ്. 6 ബുള്ളറ്റുകളാണ് ലക്കടാവാലയുടെ ശരീരത്ത് ആ ഒരു ആക്രമണത്തിന് തറച്ചു കയറിയത്. പക്ഷേ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നുപോയി. 6 ബുള്ളറ്റ് കയറിയിട്ടും അതിനെയെല്ലാം അതിജീവിച്ച് ഇയാൾ ജീവിതത്തിലേക്ക് കടന്നു വരികയായിരുന്നു. ഉടുമ്പിന്റെ ജന്മമായിരുന്നു ലക്കടാവാലയ്ക്ക് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ സുഖപ്പെട്ട ശേഷം നേരെ അയാൾ കാനഡയിലേക്ക് പോകുമായിരുന്നു. പിന്നീട് അവിടെ നിന്നായിരുന്നു ബാക്കിയുള്ള ഓപ്പറേഷൻസ് എല്ലാം. ആ ഒരു കാലത്ത് ചോട്ടാരാജന്റെ ഗ്യാങ് ഒരു ശക്തി കുറഞ്ഞു വരികയായിരുന്നു, ക്ഷയിച്ചു വരികയായിരുന്നു ആ ഒരു ഗ്യാങ്ങിന്റെ ശക്തി. അതിന്റെ കാരണം ഭരത് നേപ്പാളി, രവി പൂജാരി, സന്തോഷ് ഷെട്ടി ഇവരെയൊക്കെ ചോട്ടാരാജൻ തന്നെ വളർത്തിയിട്ടുള്ള ആൾക്കാരാണ്.
അവരെല്ലാം തന്നെ ചോട്ടാരാജനെയും ചോട്ടാരാജന്റെതിരെയും ആ ഒരു ഗ്യാങ്ങിനെതിരെയും തിരിഞ്ഞുകൊത്തുകയായിരുന്നു. 2005 കൂടിയിട്ട് ലക്ഡാവാല ഒരു ഇൻഡിപെൻഡന്റ് ഗ്യാങ് ആയിട്ട് മാറുകയായിരുന്നു. അങ്ങനെ ആ ഒരു വർഷത്തിൽ ലക്ഡാവാലയുടെ ഗ്യാങ്ങിന്റെ ആസ്ഥാനം ഖാനയിലേക്ക് പറിച്ചു നൽകുകയായിരുന്നു. മുംബൈയില് തന്റെ സഹോദരനെ ഒരു പ്രോക്സിയാക്കി നിർത്തിയിട്ട് എല്ലാം ഖാനയിൽ നിന്ന് നിയന്ത്രിക്കുന്ന ഒരു ഏർപ്പാടായിരുന്നു ലക്ഡാവാല പിന്തുടർന്നു പോന്നിരുന്നത്. ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിമിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അങ്ങനെ പറയുന്നുണ്ടല്ലേ, മറ്റൊരു രാജ്യത്തിരുന്ന് ഇപ്പോഴും മുംബൈയെ കൺട്രോൾ ചെയ്യാനുള്ള ശക്തി ഉണ്ടെന്നുള്ളൊരു വാദങ്ങൾ ഇങ്ങനെ കേട്ട് പഴകുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല, ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നതാണ്. എന്തായാലും ലക്ഡാവാലയും ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെ തന്നെയായിരുന്നു. ഖാനയിലിരുന്ന് മുംബൈയിലെ അധോലോക സംഘത്തിന്റെ കാര്യങ്ങളും ബാക്കി പണപ്പിരിവുകളും നിയന്ത്രിക്കുകയായിരുന്നു. ഖാനയിൽ കുറച്ച് വർഷം താമസിച്ച ശേഷം പിന്നീട് ഇംഗ്ലണ്ടിലേക്കും അമേരിക്കയിലൊക്കെ മാറി മാറി താമസിക്കുകയായിരുന്നു. നാട്ടിലേക്ക് പെട്ടെന്ന് പോയിട്ട് വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് നേപ്പാളിൽ താമസമുറപ്പിക്കുകയാണ്. നേപ്പാളിൽ കാഠ്മണ്ഡു എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കള്ളപ്പേരിൽ താമസമുറപ്പിക്കുകയാണ്. അക്ഷയ് പ്രീതം ദാസ് പാട്ടിയ എന്നുള്ള പേരിൽ അവിടെ വലിയൊരു ആൾത്തിരക്കുള്ള നഗരത്തിന്റെ ഇടയിൽ ഒരു തുണിക്കടയിൽ നടത്തിയാണ് ഈ ഒരു ഗ്യാങ്സ്റ്റർ അവിടെ കഴിഞ്ഞിരുന്നത്. 8 വർഷത്തോളം അവിടെ കഴിഞ്ഞു. അയാളെ പിടിച്ചപ്പോഴാണ് അവിടുത്തെ നാട്ടുകാർക്ക് മനസ്സിലാവുന്നത് ഇന്നലെ വരെ ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന തുണിക്കടയിലെ ആ ഒരു മനുഷ്യൻ ഇത്ര വലിയ ഒരു ഗ്യാങ്സ്റ്ററാണ്, ഇത്ര വലിയ ഒരു അധോലോക നായകനായിരുന്നു എന്ന്. എന്തായാലും കഥ പറഞ്ഞു തുടങ്ങിയത് ഇയാളുടെ അറസ്റ്റ് ചെയ്യുന്നതാണല്ലേ. അങ്ങനെ നേപ്പാളിൽ നിന്നും നൈസായിട്ട് തന്റെ കുടുംബത്തെ കാണാൻ വേണ്ടിയിട്ട് ഭാര്യയെ കാണാൻ വേണ്ടിയിട്ട് പാട്നയിലേക്ക് വരികയാണ്. അവിടെ പാട്നയിലുള്ള ആ ഒരു ബസ് സ്റ്റേഷനിൽ വെച്ചാണ് പോലീസ് വലവിരിച്ച് കാത്തിരിക്കുന്നതും ആ വലയിലേക്ക് ഒന്നും അറിയാതെ വന്ന് ലക്ഡാവാല ചാടുന്നതും. കാരണം ഭാര്യ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു, പോലീസിന്റെ ABC കസ്റ്റഡിയിലായിരുന്നു. ഭാര്യയ്ക്ക് വിവരം കൊടുക്കാൻ പറ്റിയില്ല, പോലീസ് വലവിരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഒന്നും തന്നെ കൊടുക്കാൻ പറ്റിയില്ല. പോലീസ് കൃത്രിമമായിട്ട് വന്നോളൂ പോന്നോളൂ എന്നുള്ള തരത്തിൽ ഭാര്യയെ കൊണ്ട് ഇൻഫർമേഷൻ കൊടുപ്പിക്കുകയും ചെയ്തു, നിർബന്ധിച്ച്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ വലയിലേക്ക് വന്ന് ലക്ഡാവാല വീഴുകയായിരുന്നു 9 ജനുവരി 2020. എന്തായാലും ഇതൊക്കെയാണ് പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള ഗ്യാങ്സ്റ്റർ ആയിട്ടുള്ള ലക്ഡാവാലയുടെ കഥ. ഇജാസ് ലക്ഡാവാല 20 വർഷത്തോളമാണ് മുംബൈ പോലീസ് ഇയാൾക്ക് വേണ്ടി തെരഞ്ഞു നടന്നത്. പല സ്ഥലങ്ങളിൽ ഉണ്ടെന്നുള്ള വാർത്ത കേട്ടു, അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. സ്വാധീനം കൊണ്ട് അല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ ജയിലിൽ കിടന്ന് കള്ള പാസ്പോർട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ആളാണ് ലക്ഡാവാല. അപ്പോൾ സ്വാധീനം കൊണ്ടായിരിക്കാം അല്ലായിരിക്കാം നമുക്ക് ആ ഒരു വിഷയങ്ങൾ അറിയുന്നില്ല, പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. പണ്ട് ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, അത് കംപ്ലീറ്റ് ദാവൂദ് ഇബ്രാഹിമിൻ്റെ ലൈഫും കംപ്ലീറ്റ് ഒരു ഇത് പറഞ്ഞ് സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ചോട്ടാരാജൻ, പിന്നെ കുറേ ആൾക്കാരുണ്ടല്ലേ അധോലോക ഗ്യാങ്സ്റ്റേഴ്സ് നായകന്മാരെന്നൊക്കെ അറിയപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരുടെ സ്റ്റോറി ഒന്നും ഒരിക്കലും മോട്ടിവേഷൻ അല്ല, നമുക്കത് കേട്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു സിനിമയായിട്ട് എടുക്കുവാണെങ്കിൽ കണ്ടിരിക്കാം, അല്ലാണ്ട് ഇവരുടെ ജീവിതത്തിൽ നിന്ന് പകർത്താനായിട്ട് നമുക്കൊന്നുമില്ല. ഇവരൊന്നും ഒരിക്കലും ഹീറോസും അല്ല, വേറെ ആരുമല്ല. ഇവരൊക്കെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കറക്റ്റായിട്ടുള്ള ശിക്ഷാ നടപടികളിലൂടെ കടന്നു പോട്ടെ എന്ന് മാത്രമാണ് നമ്മൾ ആശംസിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാം. നേപ്പാൾ ജയിലിൽ കിടക്കുന്ന മറ്റൊരു അധോലോക നായകനുണ്ട്, നിങ്ങൾ ഒരിക്കലെങ്കിലും ആ പേര് കേട്ടിട്ടുണ്ടാവും അല്ലേ, ചാൾസ് ശോഭരാജ്. നമ്മുടെ ഒരു സിനിമയിലെ തിലകചേട്ടൻ്റെ ഡയലോഗുണ്ട്, ചാൾസ് ശോഭരാജ് പോലും ഇത്രത്തോളം ധൈര്യം കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് നമ്മുടെ ലാലേട്ടനോട് പറയുന്നൊരു ഡയലോഗാണ്. അപ്പോൾ ചാൾസ് ശോഭരാജിനെ പറ്റിയും എന്തെങ്കിലുമൊക്കെ നമുക്ക് സംസാരിക്കാം. എന്തായാലും ലക്ഡാവാലയെ പറ്റി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ സോഴ്സുകളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കായിട്ട് കൊടുത്തേക്കാം. ലക്ഡാവാലയെ പറ്റിയുള്ള ന്യൂസ് ആർട്ടിക്കിൾസും നമ്മുടെ തക്കിയുദ്ദീൻ സാറിൻ്റെ ആ ഒരു പ്ലെയിൻ കമ്പനിയും അതിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ എല്ലാം. മറ്റൊരു വീഡിയോ മറ്റൊരു വിഷയത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഇറ്റ്സ് മീ അശ്വിൻ മടപ്പള്ളി സൈനിങ് ഔട്ട്. അതായത് ഔട്ട്റോ റെക്കോർഡ് ചെയ്യാൻ മറന്നു, അപ്പോൾ പിന്നെ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ ഒരു ഫ്രെയിം വന്നത്. എന്തായാലും സൈനിങ് ഔട്ട്.